ഹലോ ഡിയേഴ്സ്, അസ്സാം വലൈക്കും. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ മീ വിത്ത് മൈ ഗേൾസ്. അപ്പോൾ ഇതാ ഞാനിന്ന് ടാക്കോ ക്രസൻറ്റിൻ്റെ റെസിപ്പിയും കൊണ്ടിട്ടാണ് വന്നത്. ഇതിൻ്റെ പേര് ടാക്കോ ക്രസൻറ്റ് റിങ് എന്നാട്ടാ. ഇതിൻ്റെ ഷോർട്ട്സ് വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിനേനും. അപ്പോൾ ഞാൻ പറഞ്ഞിന് ലോങ് വീഡിയോ ഇതിൽ കാണിക്കാമെന്ന്. അപ്പോൾ ഇതാ ഞാനങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട് ഞാൻ അതിൻ്റെ ഡോ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ 2 കപ്പും അതിൻ്റെ കൂടി ഒരു 1/4 കപ്പും കൂടി എടുക്കുന്നുണ്ട്. അതെൻ്റെ 240 ml കപ്പായതുകൊണ്ട് 250 കപ്പുള്ള ആൾക്കാർ അതെടുത്താൽ മതി. അതിൽ 2 കപ്പ് മാത്രം എടുത്താൽ മതി. അതിൻ്റെ കൂടെ ഞാൻ 1 ടീസ്പൂൺ ഈസ്റ്റ്, ഒരു 2 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് അതൊന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് അതും ഒന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്. പിന്നെ അത് നമ്മൾ നല്ലൊരു ഡോ ആക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് ഇളം ചൂടുള്ള വെള്ളമായിട്ട് എടുക്കുന്നത്. അധികം ചൂടുള്ള വെള്ളം എടുക്കരുത്, അത് നമ്മൾ ഈസ്റ്റ് ഡെഡാക്കി കളയും. അപ്പോൾ നമ്മൾ ഇളം ചൂടുള്ള വെള്ളം 1 കപ്പ് കറക്റ്റ് എനിക്ക് വേണ്ട വന്നിന്. ഈ ഒരു കറക്റ്റ് വെള്ളത്തിൽ ഒന്ന് കുഴച്ചിട്ട് നമ്മൾ ചപ്പാത്തിനേക്കാട്ടും ചെറിയൊരു ലൂസുള്ള പിന്നെ ഒരു ഡോ ആക്കി മാറ്റുക കേട്ടോ. ചപ്പാത്തീൻ്റെ അത്ര കട്ടി വേണ്ട, എന്നാലും അതിനെക്കാട്ടും കുറച്ചൊരു ലൂസിൽ ഉള്ള ഒരു ഡോ ആക്കി മാറ്റുക. അതിനുശേഷം നമ്മൾ ആ ഡോ 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അതൊന്ന് പൊന്തി വരാൻ ആ സമയത്ത് നമ്മൾ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് മഞ്ഞളും മുളകും ഉപ്പും മാത്രം ചേർക്കുന്നുണ്ട് കേട്ടോ. അത് 3 മാത്രം ചേർത്തിട്ട് കുറച്ച് ഓയിലിൽ നമ്മൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്തത്, അത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മളതൊരിക്കലും മിക്സിയിലിട്ട് അടിക്കുകയോ അല്ലെങ്കിൽ ചീന്തിയെടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ ഇടുന്നത്. അപ്പോൾ ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അതെടുത്ത് മാറ്റിയിട്ട് അതേ ഓയിലിൽ തന്നെ ഞാനൊരു 2 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ നുറുക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർക്കുന്നത് 2 വലിയ സവാളയാട്ട. അതും നമ്മുടെ നീളത്തിലോ അതുപോലെ തന്നെ തീരെ ചെറുങ്ങനെയോ എല്ലാം മുറിച്ചിട്ടത് ഒരു സൈസിൽ ഒന്ന് കട്ട് പിന്നെ കുനുകുനാന്ന് പറയൂലേ, അങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. പക്ഷെ കുനുകുനാന്ന് പറയുമ്പോൾ അത്രക്കും കുനുകുന അരിയണ്ട, എന്നാൽ ഒരു മീഡിയം സൈസിൽ കുനുകുന അരിയണം. പിന്നെ ചെറിയ ചെറിയ ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തിരിയുന്നുണ്ടല്ലോ ഏത് സൈസിലാണ് അരിഞ്ഞത്, നീളത്തിലല്ല അതേസമയം തീരെ പൊടിയായിട്ടുമല്ല, അതിൻ്റെ 2ൻ്റെ നടുവിലായിട്ട് അങ്ങനെ അരിഞ്ഞെടുത്തത്. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, ഞാൻ പിന്നെ 1/2 ടീസ്പൂൺ തന്നെ പിന്നെ സ്പൂണാണ് എടുത്തത്, കറിയൊക്കെ തിരിയേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത് 3-4 സാധനങ്ങളെ ഞാൻ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നവരെ നല്ലോണം വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് എല്ലാം കഴിഞ്ഞാൽ അതിലേക്ക് പിന്നെ ഞാൻ ഒരു 1/2 കപ്പ് ക്യാപ്സിക്ക ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ക്യാപ്സിക്കങ്ങൾക്കാണെങ്കിൽ ഒരു ക്യാപ്സിക്കം വാങ്ങിയാൽ അതിൻ്റെ നേരെ പകുതി മതി കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ക്യാപ്സിക്കം നിങ്ങളെ ഇഷ്ടത്തിന് ചേർക്കുക, കൂടുതൽ ഇഷ്ടമുള്ള ആൾക്ക് കൂടുതൽ ചേർക്കുക, അതേസമയം ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് വെള്ളം ചേർക്കുക. അതുപോലെ തന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. മല്ലിച്ചപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് കൂടുതലിടാം, കാരണം ഇപ്പം മല്ലിച്ചപ്പ് കുറവാകൊണ്ട് ഇങ്ങനെ ഉള്ളത് മാത്രം ഇട്ടിന്. അതുപോലെ തന്നെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഈ സമയത്ത് ഞാൻ 2 സോസുകൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ടൊമാറ്റോ സോസും അതുപോലെ തന്നെ റെഡ് ചില്ലി സോസും, അത് രണ്ടും എൻ്റെ അടുത്ത് മിസ്സായി കേട്ടോ. അപ്പോൾ ഞാനത് കാണിക്കുന്നുണ്ട് ഇത് ചേർത്തിന് എന്നുള്ള, കാരണം എൻ്റെ അടുത്ത് മിസ്സായപ്പോൾ ഞങ്ങൾക്ക് കണ്ടപ്പോൾ ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. ഇപ്പോൾ ചില്ലി സോസ് ഒന്നും ഇല്ലാത്തവർ ചില്ലി സോസ് ഇടണമെന്നും ഇല്ല, അതിന് പകരം കുറച്ച് പച്ചമുളക് ഇട്ടാൽ മതി. കാരണം ഞങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, പച്ചമുളക് കിട്ടിയില്ല. അതുപോലെ തന്നെ ഞാൻ ഈ സമയത്ത് കേട്ടോ ഉപ്പ് ചേർക്കുന്നത്, കാരണം നമ്മൾ ഈ സോസുകളിലെല്ലാം ഉപ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇട്ടാൽ നമുക്ക് നല്ലോണം കൂടിപ്പോയാൻ സാധ്യതയുണ്ട്, കാരണം നമ്മൾ ചിക്കനും ഉപ്പിട്ടിട്ടാണല്ലോ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഉപ്പ് സൂക്ഷിച്ചിട്ടിടും. അപ്പം അത് മസാല റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഡോ പരത്തിയെടുക്കാൻ നോക്കുന്നുണ്ട്. ഡോ ഡബിൾ സൈസായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊരു കൗണ്ടറിലേക്ക് ഇട്ടിട്ട് അതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഒന്നും വേണ്ട, അത് നമ്മൾ ആ ഡോ അപ്പാട് വെച്ചിട്ട് അത് നല്ലോണം നല്ല റൗണ്ട് ഷേപ്പാക്കി എടുക്കുക. അധികം നൈസാക്കാണ്ട് ഒരു 1 ഇഞ്ച് 1/2 ഇഞ്ച് തിക്നെസ്സിൽ അതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് വണ്ണത്തിൽ ഒന്ന് പരത്തിയെടുക്കുന്നത്, കാരണം നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പം കുറച്ച് അത്യാവശ്യം റൗണ്ട് ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം.
അപ്പോൾ ഞാനതൊന്ന് നല്ലോണം ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് കഴിയും കേട്ടോ. ഇത് നല്ലോണം പരത്തിയെടുക്കാനൊക്കെ പറ്റും, നമുക്ക് അത്ര പ്രശ്നമില്ലാത്തത്. അപ്പോൾ അതാ ഞാനിങ്ങനെ പരത്തിയെടുത്തിട്ട് ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന പോലെ മുറിച്ചെടുക്കുന്നുണ്ട്. ആദ്യം നീളത്തിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്, അതിനുശേഷം അത് നേരെ അതിന് ക്രോസായിട്ട് അടുത്ത ലൈനും വരച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആർക്കായാലും കണ്ടാൽ വേഗം മനസ്സിലാകുന്നതാണ്. അപ്പോൾ വീഡിയോ കറക്റ്റായിട്ട് കണ്ടിട്ട് അതുപോലെ മുറിച്ചെടുത്താൽ മതി, പെട്ടെന്ന് മനസ്സിലാവും. അത് ഭയങ്കര റിസ്ക് ഉള്ള കാര്യങ്ങളൊന്നുമല്ല, മതിയാർക്ക് കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കറക്റ്റായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ക്യാമറയിലും കൂടി ശ്രദ്ധിക്കുന്നതുകൊണ്ട് എൻ്റെ ചിലതൊന്നും കറക്റ്റായിട്ട് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കിട്ടുന്നുണ്ടോ നോക്കുമ്പോൾ ഇതാ പ്രശ്നം. പിന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, പക്ഷേ ചെറിയൊരു വളവോ തിരിവോ ഒന്നും ഉണ്ടായ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ കറക്റ്റാക്കിയിട്ട് അങ്ങ് വന്നോളും. അപ്പോൾ ഞാൻ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പഴയ മൂടിയെ വേണ്ടിയിട്ട് നമുക്ക് പഴയ ചെമ്പിൻ്റെയോ എന്തിനെങ്കിലും മൂടിയെടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി എൻ്റെ ആ മൂടീൻ്റെ ഷേപ്പൊക്കെ മാറി, കളറൊക്കെ മാറി നിന്നതിന്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ പഴയത് എന്തെങ്കിലും എടുക്കുമോ, ബേക്കിംഗ് ട്രേ എടുക്കുമോ, അല്ലെങ്കിൽ ഒരു പഴയ ചെമ്പിൻ്റെ മൂടി എടുക്കുക കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ ഉമ്മാൻ്റെയോടൊക്കെ ചോദിച്ചിട്ട് എടുക്കണം, അല്ലാണ്ട് ആരും കലമ്പൊന്നും വാങ്ങിക്കറ്. കാരണം നമ്മളിത് സാധാ ചെമ്പിലാണ് ചെയ്തെടുക്കുന്നത്, ഓവനിലല്ല. അപ്പോൾ അതൊന്ന് കുറച്ച് ചീത്തയാവും. അല്ലെങ്കിൽ ഫോയിൽ നല്ലോണം ഒന്ന് കവർ ചെയ്തെടുത്താലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പം എൻ്റെ അടുത്ത് ഫോയിലൊന്നും ഇല്ല ഇപ്പോൾ. എൻ്റെ അടുത്തുള്ള ബട്ടർ പേപ്പറും ഫോയിലും എല്ലാം തീർന്നിട്ടുള്ള. അപ്പോൾ ഞാൻ ഒരു A4 ഷീറ്റ് വെച്ചിട്ട് ബട്ടർ പേപ്പർ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പഴയ മൂടിയായതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ അത് ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾ കണ്ടാൽ തിരിയും, കാരണം ആദ്യം ഉള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗം വെച്ച് കൊടുക്കുന്നുണ്ട്. അതും ഒന്നിനൊന്നിന് മേലെ ഒട്ടുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും നെടുക്കോട്ട് വന്നിട്ട് വെക്കണം. അപ്പോൾ എൻ്റെ ചിലതൊന്നും നെടുക്കോട്ട് വന്നില്ല. അപ്പോൾ ലാസ്റ്റ് ഞാനെല്ലാം ശരിയാക്കി കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ഇതിൻ്റെ നടുവിൽ ഇതിൻ്റെ സൈഡിൽ മസാല വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സ്ഥലം വേണം. അപ്പം നമ്മളിതൊരു പൂവ് പോലെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് അവിടെ മസാല വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കണ്ടാൽ തിരിയും. അത് ഒന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡാക്കി വെച്ച് കൊടുക്കുക. നമ്മൾ മുറിച്ച പീസ് ഓരോന്നോരോന്ന് എടുത്താൽ ഒന്നിൻ്റെ മേലെ വെച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു പൂവിൻ്റെ സൈസ് കിട്ടും കേട്ടോ. എന്നിട്ട് നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തിരിയുമായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്തത് ഇതിൻ്റെ മേലെ മസാല വെച്ച് കൊടുക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ മസാല വെക്കുമ്പോൾ നിങ്ങൾക്ക് തിരിയും ഏത് ഭാഗത്തെ മസാല വെക്കും, എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് തിരിയും. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് നല്ലോണം ഒന്ന് കണ്ടിട്ട് പിന്നെ മാറ്റം ഒന്നും കൂടി ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തായിട്ടാ മസാല വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തിരിഞ്ഞല്ലോ, അപ്പോൾ ഏത് ഭാഗത്താണ് മസാല വെക്കുക, അപ്പോൾ എത്ര സ്ഥലം വേണ്ട വരും, എങ്ങനെയാണ് വെക്കേണ്ട വരും എന്നൊക്കെ നിങ്ങൾക്ക് തിരിയല്ലോ. അപ്പോൾ നമ്മൾ ഒന്നിൻ്റെ മേലെ കയറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് അങ്ങനെ വെക്കാൻ പറ്റൂ. അല്ലാണ്ട് നമ്മളിപ്പോൾ അത് ചുരുട്ടിയെടുക്കുമ്പോൾ പിന്നെ അതിൻ്റെ ഭാഗത്ത് പോവും, മസാലേൻ്റെ ഭാഗത്ത് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നിൻ്റെ മേലെയായിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ മസാല വേഗം വെച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്കിത് തിരിയേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് സ്ലോ ഒക്കെ ആക്കിയിട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ സ്പൂണൊന്നും ഉപയോഗിക്കണ്ട കേട്ടോ. കൈ കൊണ്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കൈ കൊണ്ട് തന്നെ എടുത്തിട്ട് അങ്ങനെ വെക്കുക. കാരണം അതായിരിക്കും കുറച്ചും കൂടി ഈസി. പിന്നെ ഇപ്പോൾ സ്പൂൺ കൊണ്ട് വെക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് ടാസ്ക്കാണ് ഇതുണ്ട് വെച്ചെടുക്കാനും. അപ്പോൾ കൈ കൊണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ഒട്ടിക്കിട്ടും. അപ്പോൾ നമ്മൾ അങ്ങനെ കൈ കൊണ്ടൊന്ന് പൊത്തി വെച്ച് കൊടുക്കുക. കറക്റ്റ് റൗണ്ട് ഷേപ്പിലൊന്നാക്കി എടുക്കുക. ഇതിങ്ങനെ കാണാൻ നല്ല രസമാട്ടോ. ആക്കിയെടുക്കുമ്പോൾ നല്ലൊരു ഫ്ലവറിൻ്റെ ഷേപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പൊത്തി വെച്ച് കൊടുത്താൽ മതി. ഞാൻ ഓവണില്ലാത്ത ആൾക്കാർ ഇനി ഒട്ടും പേടിക്കണ്ട. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട്, ഓവണൊന്നും വേണ്ടിയില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ ആരും ഓവൺ ഇനി മുതൽ വിഷമിക്കണ്ട, എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇടയ്ക്ക് കാര്യം പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ ചാനൽ ഇതുവരെ കാണാത്ത ആളാണെങ്കിലും അതുപോലെ തന്നെ മുന്നേ കാണുന്ന ആളാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിക്കോ എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ സബ്സ്ക്രൈബിലൂടെ തന്നെ ഒന്നുമില്ലാത്ത ഒരാളെ വലിയൊരു സ്വപ്നം പോവാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എത്ര കാലം കഴിഞ്ഞാലും എനിക്ക് ഇതുകൊണ്ടൊരു ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളൊരു പങ്കാളി തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മസാലയൊക്കെ വെച്ചിട്ട് അത് നേരെ ഓപ്പോസിറ്റ് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണുള്ളത്. മസാല റൗണ്ടിൽ വെച്ചിട്ട് അതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. മടക്കി നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതധികം പറയാനില്ല, പറയുമ്പം കുറച്ചും കൂടി കൺഫ്യൂസ്ഡാണ്. അപ്പോൾ
നിങ്ങൾക്ക് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകും. അപ്പോൾ എല്ലാവരും ഒന്ന് തിരിച്ച് മറിച്ചൊന്ന് കണ്ടു നോക്കും. എന്നിട്ട് ഞാനിതാ ഒരു മുട്ട ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ട് അതിൻ്റെ മേലെ ഒന്ന് പിന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് ഇതിന് നല്ലൊരു കളറ് കിട്ടേണ്ടിയിട്ട്. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞു ഓവണിൽ ചെയ്യുമ്പോൾ മാത്രമേ ഈ കളറ് കിട്ടൂ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഇത് നമ്മൾ സാധാ സ്റ്റൗ ചെയ്യുമ്പോൾ ഒക്കെ നമ്മളിത് മുട്ട ബീറ്റ് ചെയ്ത് ഇട്ട് കൊടുത്താൽ കറക്റ്റായിട്ട് നമുക്കിതിൻ്റെ കളറ് കിട്ടും. എന്നിട്ട് ബാക്കി അവിടെ തന്നെ വെച്ചാൽ മതി. നമ്മൾ ഇത് സ്റ്റൗവിലേക്ക് മാറ്റിയിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് വീണ്ടും നമ്മളിതൊന്ന് സ്പ്രെഡായി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മുട്ട ഒഴിവാക്കാണ്ട് അവിടെ തന്നെ വെച്ചേക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയൊരു മുട്ട കറക്റ്റായിരിക്കും. അപ്പോൾ അതിൻ്റെ മേലെ ഞാൻ ഇനി ചേർക്കുന്നത് വൈറ്റ് എള്ള കേട്ടോ. നമ്മൾ വെള്ള എള്ളുണ്ടല്ലോ, അതാണ് അതിൻ്റെ മേലെ ചേർക്കുന്നത്. ഇപ്പോൾ ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് ചേർത്ത് കൊടുക്കുക, ചേർക്കുന്നില്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടം ചേർക്കാൻ വേണ്ട പ്രശ്നം, അതിനെ കൊണ്ട് ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ബേക്കറിയിലൊക്കെ കിട്ടുമ്പം എള്ള് ചേർത്തിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ ഞാൻ. അപ്പോൾ അങ്ങനെ ചേർത്തിട്ട് ഞാനൊരു 10 മിനിറ്റ് വലിയൊരു ചെമ്പുണ്ടല്ലോ അതൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പ്രീഹീറ്റ് ചെയ്ത് നമ്മൾ കുറച്ചൊന്ന് അതിൻ്റെ ഉള്ളൊക്കെ നല്ലൊരു ചൂടൊക്കെ സെറ്റായി വരാൻ വെക്കുന്നുണ്ട്. അപ്പം ഞാനക്ക് റിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു പാത്രം കമഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ പാത്രം നമ്മളങ്ങനെ പാത്രം എടുക്കുന്നുണ്ടെങ്കിൽ പഴയ മാത്രം എടുക്കും കേട്ടോ, പഴയത് നോക്കിയിട്ട് എടുക്കും, അല്ലാണ്ട് നല്ലോണം പോയിപ്പോവും. അപ്പോൾ 10 മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് ആയിക്കുന്നത്. അപ്പം നമ്മൾ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് എൻ്റെ കൈ നല്ലോണം ഒന്ന് പൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ മുന്നേ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഉമ്മമാരെ കൊണ്ടെങ്കിലും വെപ്പിക്കുക കേട്ടോ. എന്നിട്ട് ആ ചെമ്പ് വെച്ചിട്ട് അതിൻ്റെ മേലെ നല്ല ഭാരമുള്ള എന്തെങ്കിലും വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ കറക്റ്റ് ഒരു 40 മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചപ്പോൾ എനിക്ക് കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത ഒരു ഭാഗം മാത്രം കുറച്ച് പൊന്തിപ്പോയത് കൊണ്ടാണെന്നറിയാമോ, അത് നമ്മൾ ചുരുട്ടി വെച്ച് കൊടുക്കുന്നില്ലേ, ആ സമയത്ത് അതിൻ്റെ കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ ചുരുണ്ട് നിൽക്കാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ടുണ്ടോ അത് ഞാൻ കണ്ടിരുന്നില്ല. അതുകൊണ്ട് നിങ്ങളാക്കുമ്പോൾ നല്ലോണം കറക്റ്റ് ചുരുണ്ട് നിന്നിനോ അതിൻ്റെ ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്തിനോ എന്ന് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിൽ നിന്നിട്ട് പീസ് കട്ട് ചെയ്തിട്ട് തിന്ന് കൊടുക്കുന്നുണ്ട്. നല്ല രസമായി ഇത് കാണാൻ, അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി തിന്നാനും നല്ല ടേസ്റ്റ്. അതുപോലെ തന്നെ ആരെങ്കിലും ഇത് ഉണ്ടാക്കി കൊടുത്താലും ചോദിക്കും ഇതെങ്ങനെ ഉണ്ടാക്കി നിങ്ങളോട് ചോദിക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓവണില്ലാത്ത ആൾക്കാർ ഇനി ഒട്ടും പേടിക്കേണ്ട, ആർക്കും വേണമെങ്കിലും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബേക്ക്ഡ് ഐറ്റംസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. വീണ്ടും കാണുന്നവരെ താങ്ക് യു.